പിന്നെ ഒരു കാര്യം കൂടി ആലോചിക്കണം, ഇത് ബീഫല്ല ചിക്കനാണ്. ചിക്കനാണെങ്കിൽ ഇപ്പോൾ റേറ്റ് വളരെ കുറവാണ്, ചിക്കൻ്റെ വില കുറഞ്ഞിരിക്കുന്നതാണ്. ആ സമയത്ത് റോളിന് 200 രൂപ എന്ന് പറയണത് ടൂ മച്ച്. ഞാൻ ആരുടെ ഓശാനത്തിനോ അല്ലെങ്കിൽ ആരുടെ ചിലവിലല്ല ഫുഡ് കഴിക്കുന്നത്, തന്നെത്താനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഓരോ രൂപയും വിലപ്പെട്ടതാണ്. അപ്പം നമുക്ക് അതിനുള്ള ഫുൾ മൂല്യം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആസ് എ കൺസ്യൂമർ നമ്മൾ പറഞ്ഞിരിക്കും. അവർ അതൊക്കെ ഒളിച്ചു മാറ്റി വെച്ചേക്കണമെന്നുള്ളു. പക്ഷേ സ്ഥിരം മേടിക്കണം, എനിക്കതറിയാം. എന്താണല്ല കിയ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പെരിപ്പെരി ഇതുണ്ട്, നമ്മുടെ ലുലുവിലുള്ള ഷോപ്പിംഗ് വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. ഞാൻ എപ്പോഴും പറയാറുള്ള സാധനം, ഒരു സോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. സോസ് അല്ലൊരു സ്പ്രെഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ സ്പൈസിനെസ് ഫീൽ ഉണ്ട്. പിന്നെ കുറച്ച് പേര് പറഞ്ഞേക്കാം ഇതൊക്കെ പറഞ്ഞിട്ട് കഴിച്ചില്ല എന്ന്. ആ കഴിക്കും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്ത് കഴിച്ചില്ല, നമ്മളെന്തായാലും കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചില ആൾക്കാരെ പോലെ മറ്റേ ടേസ്റ്റ് പോരാ അല്ലെങ്കിൽ ഇത് കൊള്ളൂല എന്നൊരു ഫുഡ് ബാക്കി വെച്ചിട്ട് പോകുന്ന ടീമല്ല ഞങ്ങൾ. ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഇങ്ങനെ കഴിക്കുമ്പോഴാണ് അല്ലേ. ഇപ്പം നിന്നോട് ആരെങ്കിലും കൂടെങ്കിലും ആരെങ്കിലും ഒന്ന് പറയണം ഇല്ല ഇങ്ങനെ കഴിക്കാൻ പാടില്ല, വേറെ രീതിയിൽ കഴിക്കണം എന്ന് പറഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടും ഇല്ല, അത്രേ ഉള്ളൂ. ആ നിങ്ങൾക്കും ഇഷ്ടപ്പെടാൻ തോന്നില്ല. ഞാനിപ്പോൾ ഒരു വ്ളോഗറാണെന്ന് പറഞ്ഞ് ഞാൻ ഭംഗിയോടെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഞാനാണ് ഞാൻ വ്ളോഗർ ആവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ രീതികളൊക്കെ മാറ്റും. ഞാൻ ഇങ്ങനെയൊക്കെ ആവും, അല്ലെങ്കിൽ ഞാൻ പാൻറ്റും ഷർട്ടേ ഇടുള്ളൂ എന്നൊക്കെ. അങ്ങനെ ഒരു രീതി എനിക്ക് പറ്റില്ല. കാരണം ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തോടെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വ്ളോഗിങ്ങിലേക്ക് തന്നെ വന്നത്. ഞാൻ ഓഫീസിൽ പോയിരുന്ന പോലും എന്നോട് മറ്റേ മീശ പഠിക്കുക താഴെ വയ്ക്കുന്ന പോയി പണി നോക്കാൻ ഞാൻ പറയുമായിരുന്നു. കാരണം എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്, ഞാൻ ചെയ്യത്തില്ല. അതൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് വരുന്നത്. കാരണം നമ്മുടെ ഇഷ്ടമല്ല നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നല്ല, അല്ലാതെ ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ താടി വളർത്താതിരിക്കുക, വളർത്തുക, മുടി വളർത്തുക, മുടി വളർത്താതിരിക്കുക, തടി കൂട്ടുക, കുറയ്ക്കുക, ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്, നമ്മുടെ സ്വന്തം നമുക്കിഷ്ടമുള്ള കാര്യങ്ങളല്ലേ. ഇതിലേക്കൊക്കെ എന്തിനാ തലയിടണമെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ശർമ്മ വെച്ചിട്ട് ഇഷ്ടപ്പെട്ട ഞങ്ങളൊരു ഷവർമ കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ എപ്പോഴും അൽത്താസയും നമ്മുടെ ഹാജി ഇബ്രാഹിം തന്നെ കഴിക്കണത്. അപ്പൊ വ്യത്യസ്തമായിട്ട് ഒരു ഫുൾ മീറ്റ് ഷവർമ എവിടെ കിട്ടും, എന്താണ് അതും റുമാലി റോട്ടി വെച്ചിട്ടുള്ള തന്നെ എവിടെ കിട്ടും എന്ന് അറിയാൻ വേണ്ടി തപ്പി കിടന്നപ്പോഴാണ് ഞാൻ ഇങ്ങനൊരു സാധനത്തെ പറ്റി കാണുന്നത്. അപ്പൊ ഏതാണ് ആ കട എന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോണത്. ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ KMM കോളേജിന്റെ സൈഡിലായിട്ടാണ്, തൃക്കാക്കര. അപ്പോൾ മാപ്പിൽ ഈ സ്ഥലം ഉണ്ടാവും, ഞങ്ങളും അങ്ങനെയാണ് കണ്ടുപിടിച്ച് വന്നത്. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടാവുന്നതല്ലോട്ടാ. അപ്പോൾ കട ഇതാണ്, കണ്ടു നോക്കുക. ഇസ്താൻബുൾ ഷവർമ സ്ട്രീറ്റ് എന്നാണ് ഈ കടയുടെ പേര് കേട്ടോ. കഫേ അറേബ്യ എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ സെർച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ പേര് ഇസ്താൻബുൾ ഷവർമ സ്ട്രീറ്റിൻ്റെ പേര് സെർച്ച് ചെയ്തൊക്കെ കിട്ടും ലൊക്കേഷനൊക്കെ. ആ ബീഫ് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം, പക്ഷെ ബീഫ് ഒന്നും കിട്ടൂല. ഇവിടെ ബീഫ് ഷവർമ ഇല്ല, ചിക്കൻ മാത്രമേ ഉള്ളൂ. സായം തന്നെ ഇവിടെ നിന്ന് ടോക്കൺ എടുക്കണം, അത് കഴിഞ്ഞിട്ട് വേണം ബില്ലടച്ച് പൈസയൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് വേണം അവിടെ പോയി സാധനം മേടിക്കാനായിട്ടാ. പിന്നെ അതെ നമ്മളിവിടെ 12 to 12 ബാർബിക്യൂം കൂടി ഉണ്ട്, അവരുടെ ഔട്ട്ലെറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഈ സാധനം 190 rupees ആണ് കേട്ടോ. 190 rupees ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. സ്പൈസി ഫുൾ മീറ്റ് പ്ലസ് ചീസ് 190, അത് തന്നെ. ഒരു എനിക്കൊരു ഹഞ്ച് കിട്ടുന്നത് സ്പൈസി പ്ലേറ്റ് ലാഭം എന്ന് തോന്നുന്നുണ്ട്, അത് 200 rupees. കുബൂഷ പറഞ്ഞ അത് ഞാൻ നോക്കണ പോലുമില്ല, താല്പര്യമില്ല. നിങ്ങൾക്ക് മറ്റേ കോട്ടയം 12 to 12 വീഡിയോയിൽ ഓർമ്മ ഉണ്ടല്ലോ, ഞാൻ ഓർഡർ ചെയ്ത് ബാക്കി എല്ലാവരും കൂടി കൈയിട്ട് വാരിയ സാധനമില്ലേ ഫോട്ട് ഗ്രിൽ, ആ സാധനമാണ് കേട്ടത്. അപ്പൊ ഈ ഔട്ട്ലെറ്റ് ഇത് കിട്ടും നമ്മുടെ ഈ KMM കോളേജിൻ്റെ അടുത്തുള്ള ഔട്ട്ലെറ്റിൽ ഉണ്ട് ടീസാനം. ഇത് നമ്മുടെ സ്ഥിരം ഇതേ ഞാൻ എപ്പോഴും പറയാറുള്ള എൻ്റെ ഫേവററ്റ് ആയിട്ടുള്ള ഇവരുടെ എന്താണ് ബാർബിക്യൂ ചിക്കൻ. കൂടാണ്ട് പ്ലസ് ടാക്സും ഉണ്ട് കേട്ടോ, അപ്പോൾ 200 rupees. അതിനുള്ളതുണ്ടോയെന്ന് നോക്കാം. പക്ഷേ ഇതിൻ്റെ പ്രൈസ് വളരെ കൂടുതലാണ്. 200 rupees എന്ന് പറയണത് അതും റോളിന് ഇവര് പുതിയതായിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ വൻകിട ടീമുകൾ പോലും വാങ്ങാത്ത പൈസയാണത്. ഫുൾ മീറ്റ് എന്താണ് സ്പൈസി ആണേ പോലും എന്തും എന്തോണായാലും പ്ലസ് ചീസാണേലും 200 rupees ടൂ മച്ച് ഫോർ എ സ്റ്റാർട്ടപ്പ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ആരും ആയിക്കോട്ടെ പുതിയതായിട്ടൊരു സാധനം തുടങ്ങുമ്പോൾ തന്നെ 200 rupees എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനകത്തുള്ള ക്വാണ്ടിറ്റിയും ടേസ്റ്റും ഒക്കെ ഉണ്ടോയെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
പിന്നെ ഒരു കാര്യം കൂടി ആലോചിക്കണം, ഇത് ബീഫല്ല ചിക്കനാണ്. ചിക്കനാണെങ്കിൽ ഇപ്പോൾ റേറ്റ് വളരെ കുറവാണ്, ചിക്കൻ്റെ വില കുറഞ്ഞിരിക്കുന്നതാണ്. ആ സമയത്ത് റോളിന് 200 രൂപ എന്ന് പറയണത് ടൂ മച്ച്. ഡൈനിങ് ഏരിയ കൊള്ളാലോ, റൈറ്റ് ആണല്ലോ. പക്ഷേ ആംബിയൻസ് പൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഫുള്ളൊരു പ്രത്യേക വൈബാണ്, മ്യൂസിക്. പാർട്ടീസും ഇവൻസ് ഒക്കെ നടത്താൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ ഇവിടെ. നല്ല സെറ്റപ്പ് സ്ഥലം, ഇവിടെ ചെറിയൊരു മിനി സ്റ്റേജ് പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് മാറണ കാരണം ഭയങ്കര വോളിയത്തിലെ പാട്ട് വെച്ചേക്കണം ഇവിടെ. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ടെങ്കിലും സംസാരിക്കണ കേൾക്കണമെന്നുണ്ടെങ്കിൽ വേറെ രക്ഷയില്ല. അപ്പോൾ ഞങ്ങളതേ ഫ്രണ്ടിൽ തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ കുറേ നേരങ്ങൾക്ക് ശേഷം സാധനം കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഡിലേ ഉണ്ട്, ക്ഷമ വേണം കേട്ടോ. സാധനം കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. എല്ലാവരും ഇപ്പോൾ ഇങ്ങനത്തെ പാക്കിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. അതെന്തായാലും നന്നായി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ പാക്കറ്റിനകത്തുള്ള സാധനം എത്ര ഉണ്ട് നോക്കട്ടെ. യെസ്, സൈസ് ഇത്ര. അങ്ങനെ ഒരുപാട് തിക്കൊന്നുമല്ല. ഇപ്പോൾ കഴിച്ചേ ഇതാണ് സൈസ്. എൻ്റെ പാമായിട്ട് നിങ്ങൾക്ക് വെച്ച് നോക്കാം സൈസ് എന്താണെന്നുള്ളത്. കണ്ടടൊക്കെ കൊള്ളാം, എങ്ങനെയുണ്ട് നോക്കട്ടെ. എനിക്ക് മറ്റേ ഇങ്ങനെ ഒടിച്ച് നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ എനിക്ക് വെക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല. നമ്മൾ നേരത്തെ പോയെടുത്ത് വെച്ച് പാട്ടൊക്കെ വെച്ചേക്കണോണ്ടേ ഒന്നും കേൾക്കാൻ പറ്റില്ല. അതാണ് സീൻ. ഫില്ലൊക്കെ ഫില്ലിംഗ് ഒക്കെ ഉണ്ട്. നമ്മുടെ കിയയുടെ പെരി പെരി സംഭവം ഉണ്ട് അവിടെ, അവർ അതൊക്കെ ഒളിച്ചു മാറ്റി വെച്ചേക്കണേ ഉള്ളൂ. പക്ഷെ സ്ഥിരം മേടിക്കുന്ന എനിക്കതറിയാം എന്താണത്. കിയ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പെരി പെരി ഇതുണ്ട്. നമ്മുടെ ലുലുവിലുള്ള ഷോപ്പിംഗ് വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ എപ്പോഴും പറയാറുള്ള സാധനം. ഒരു സോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്, സോസ് അല്ലെങ്കിൽ സ്പ്രെഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ സ്പൈസിനെസ് ഫീലുണ്ട്. അത്യാവശ്യം ഒരുപാട് സ്പൈസൊന്നും ഇല്ല, എന്നാലും സ്പൈസിനെസ് ഫീലുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് അത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ 200 രൂപ, അതാണ് എൻ്റെ ഒരു പ്രോബ്ലം. ഇതൊരു ഒരു 170-180 അതിൻ്റെ മുകളിൽ കൊടുക്കാൻ പറ്റില്ല. 200 രൂപ ടൂ മച്ചാണ്. അപ്പം ഞാൻ പറയും, കാരണം ബീഫ് ഫുൾ മീറ്റ് 200 രൂപ പോലും ഇല്ല. അപ്പം ഒരു പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന കടയിൽ 200 രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. ഫുഡ് നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഓവർ പ്രൈസ്ഡാണ്. ഓ, ഇന്ന് മറ്റേ ഇലക്ഷൻ്റെ ഡിക്ലറേഷൻ ഡേ ആയിരുന്നു, അതുകൊണ്ട് പുറത്തും ഒക്കെ ഫുൾ ഒച്ചപ്പാടം പോകണം. ഇഷ്ടപ്പെട്ടാ? ടേസ്റ്റ് അടിപൊളിയാ അല്ലേ? പൈസ സ്പൈസി എന്ന് പറയാനൊന്നും ഇല്ല, അങ്ങനെ ഒരുപാട് സ്പൈസി ഒന്നും അല്ല. നമുക്ക് ഞാൻ വീട്ടിൽ സ്ഥിരം മേടിക്കുന്ന കീയില്ലേ, അത് തന്നെ സാധനം, അത് തന്നെ സാധനം. ഞാൻ കുപ്പി കണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞത്, അതേ സാധനമാണ്. ഏത് ഉറക്കപ്പായെന്ന് എനിക്ക് വായിക്കണമെന്ന് വെച്ച് തന്നാലേ പോലും ഞാൻ പറഞ്ഞു തരും അത് ഏതാന്നുള്ളത്. സ്ഥിരം മേടിക്കണല്ലേ. ഇതിപ്പോൾ നോർമൽ ചീസ് ഷവർമയിൽ കൊണ്ടുപോയിട്ട് ആ കീയുടെ ഇട്ടേക്കണം, അതും ചീസ് ഒരു സ്ലൈസ് ആയിട്ടുള്ള ആകെ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്ലൈസും ചിക്കനും പിന്നെ എന്താ പറയുക കീയുടെ ഈ സാധനവും ഇതൊക്കെ മാത്രം ഇട്ടിട്ട് 200 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. എനിക്കറിയാം കുറച്ച് പേര് ഇപ്പോൾ പറയും, അയ്യോ നല്ല സാധനം കഴിക്കാൻ വേണ്ടി നല്ല പൈസ കൊടുക്കണമെന്നൊക്കെ. അതൊക്കെ ശരിയാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങളിങ്ങനെ എത്ര പൈസക്ക് എന്ത് സാധനം വിറ്റാലും പോയി മേടിച്ച് മേടിച്ചാണ് ഇപ്പോൾ സാധനങ്ങളുടെ വില ഇത്ര കൂടിയേക്കണത്. ഇപ്പോൾ 500 രൂപക്ക് ഗോൾഡ് പൂശിയ സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോയി തിന്നാനും ഇവിടെ കുറേ ഭ്രാന്തന്മാരുണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ ഓരോ സാധനങ്ങളെ പൈസ കൂടിക്കൊണ്ടിരിക്കുന്നത്. ആ അത് തന്നെ ശരിയാണ്. ഞാനാരും നിർബന്ധിക്കുന്നില്ല കഴിക്കാനോ കഴിക്കാതിരിക്കാനോ ഒന്നും നിർബന്ധിക്കില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു എന്താണ് ജീവിത സാഹചര്യവും എന്താണ് എല്ലാം വെച്ച് നോക്കുമ്പോഴേക്കും എനിക്കിത് പൈസ കൂടുതലായിട്ട് തന്നെയാണ് തോന്നണേ. അതാണ് എനിക്ക് പറയാനുള്ളത്. ടേസ്റ്റ് ഉണ്ട് ഫുഡിന്, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും ഒന്നും പറയണില്ല, പക്ഷേ പൈസ കൂടുതലാണ്. കട തുടങ്ങിയപ്പോഴും ഇത്രയും പൈസയാണെങ്കിൽ എന്നോടത്ത് കുറച്ച് പേര് ഞാൻ പറയണേ കേട്ടു ഇങ്ങനെ ചേട്ടൻ എന്തിനാണ് എപ്പോഴും ഈ പൈസയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതെന്ന്. കാരണം ഞാൻ ഫ്രീ ആയിട്ട് ഫുഡ് കഴിക്കണവനല്ല, ഞാൻ പൈസ കൊടുത്താണ് ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പൈസ അമൂല്യമാണ്. ഒരു രൂപയെങ്കിൽ ഒരു രൂപയാണെങ്കിൽ എനിക്ക് അമൂല്യമാണ്. അപ്പോഴേക്കും ഞാനതുകൊണ്ട് പറയും. കാരണം ഞാൻ ആരുടെ ഓശാനത്തിനോ അല്ലെങ്കിൽ ആരുടെ ചിലവിലല്ല ഫുഡ് കഴിക്കുന്നത്, തന്നെത്താനേ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഓരോ രൂപയും വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള ഫുൾ മൂല്യം കിട്ടിയില്ല എന്നെങ്കിൽ നമ്മൾ ആസ് എ കൺസ്യൂമർ നമ്മൾ പറഞ്ഞിരിക്കും. അത്രേ ഉള്ളൂ അല്ലേ. പിന്നെ കുറച്ച് പേര് പറഞ്ഞേക്കാം ഇതൊക്കെ പറഞ്ഞിട്ട് കഴിച്ചില്ല എന്ന്. ആ കഴിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്ത് കഴിച്ചില്ല, നമ്മൾ എന്തായാലും കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ചില ആൾക്കാരെ പോലെ മറ്റേ ടേസ്റ്റ് പോരാ അല്ലെ ഇത് കൊള്ളൂല എന്നുള്ള ഫുഡ് ബാക്കി വെച്ചിട്ട് പോണ ടീമല്ല ഞങ്ങൾ. ഞങ്ങൾ കഴിച്ച് തീർത്തിരിക്കും. കാരണം നമ്മളൊരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ നമ്മളത് വേസ്റ്റ് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഫുഡിനോട് കാണിക്കുന്ന ഒരു ബഹുമാനം. ഞാൻ എപ്പോഴും പറയാറുണ്ട് പുതിയതായിട്ട് വന്നവർക്കുമായിട്ട് പറയണേ, ഇപ്പോഴും നിരന്തരമായിട്ട് കുറേ പേര് മെസ്സേജ് ഉണ്ട് കഴിക്കുന്ന രീതി കഴിക്കുന്ന രീതി. എനിക്കത് മാറ്റാൻ സൗകര്യമില്ല, ഞാൻ മാറ്റില്ല. കാരണം എൻ്റെ രീതി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ ഫുഡ് കഴിക്കുള്ളൂ, അതിൽ ഒരു തർക്കം വേണ്ട. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് ഇങ്ങനെ കഴിക്കുമ്പോഴാണ് അല്ലേ. ഇപ്പം നിന്നോട് ആരെങ്കിലും ആരെങ്കിലും ഒന്ന് പറയണം ഇല്ല ഇങ്ങനെ കഴിക്കാൻ പാടില്ല വേറെ രീതി കഴിക്കണം എന്നുള്ളത് നിനക്ക് ഇഷ്ടപ്പെടും ഇല്ല, അത്രേ ഉള്ളൂ. ആ നിങ്ങൾക്കും ഇഷ്ടപ്പെടാൻ തോന്നില്ല. ഞാനിപ്പോൾ ഒരു വ്ലോഗറാണെന്ന് പറഞ്ഞു ഞാൻ ഭംഗിയോടെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഞാനാണ് ഞാൻ വ്ലോഗർ ആവുന്നതുകൊണ്ട് ഞാൻ എൻ്റെ രീതികളൊക്കെ മാറ്റും. ഞാൻ ഇങ്ങനെയൊക്കെ ആവും, അല്ലെങ്കിൽ ഞാൻ പാൻറ്റും ഷർട്ടേ ഇടുള്ളൂ എന്നൊക്കെ അങ്ങനെ ഒരു രീതി എനിക്ക് പറ്റില്ല. കാരണം ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തോടെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വ്ലോഗിങ്ങിലേക്ക് തന്നെ വന്നത്. ഞാൻ ഓഫീസിൽ പോയിരുന്ന പോലും എന്നോട് മറ്റേ മീശ പഠിക്കുക താഴെ വയ്ക്കുന്ന പോയി പണി നോക്കാൻ ഞാൻ പറയുമായിരുന്നു. കാരണം എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ്, ഞാൻ ചെയ്യത്തില്ല. അതൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് വരുന്നത്. കാരണം നമ്മുടെ ഇഷ്ടമല്ല നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നല്ല, അല്ലാതെ ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ താടി വളർത്താതിരിക്കുക, വളർത്തുക, മുടി വളർത്താൻ മുടി വളർത്താതിരിക്കുക, തടി കൂട്ടുക, ഉറക്കുക, ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്. നമ്മുടെ സ്വന്തം നമുക്കിഷ്ടമുള്ള കാര്യങ്ങളല്ല. ഇതിലേക്കൊക്കെ എന്തിനാ തലയിടണമെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇവളെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്കിപ്പോഴും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെന്തായാലും അതൊന്നും ചോദിച്ചുകൊണ്ട് വരാൻ പോകണില്ല. ഇങ്ങനെ എന്തെങ്കിലും കുറ്റവും കുറവ് കണ്ടുപിടിക്കാൻ നെഗറ്റീവ് പറയാൻ കഴിഞ്ഞാൽ ആൾക്കാരെ ഇതൊക്കെ ആയിട്ട് വരുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യമുള്ളൂ. അരുൺ സ്മോക്കി ഉൾപ്പെടെ മല്ലു ട്രാവലർ ഉൾപ്പെടെ സകല ആൾക്കാരും പറഞ്ഞൊരു കാര്യം, നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട, അൺസബ്സ്ക്രൈബ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ പൊയ്ക്കോ, ഞങ്ങളെ ശല്യപ്പെടുത്താൻ പറ്റരുത്. അത്ര പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നോട്ടിൽ ഞാൻ വീണ്ടും പറയുകയാണ്, ഞങ്ങൾ ഫുഡ് കഴിച്ച് നോക്കിയിട്ട് ഞങ്ങൾക്കത് പൈസയ്ക്ക് മൂല്യമല്ലാതെ തോന്നിയാലോ ആ ടേസ്റ്റ് അല്ലാതെ തോന്നിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റം കുറവ് തോന്നി ഞങ്ങൾ പറഞ്ഞിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു ഇതോടെ ഞങ്ങൾ വീഡിയോ നിർത്തിയാണ്. നെക്സ്റ്റ് ടൈം കാണുന്നവരെ നിഖിൽ അനുഭവ സൈനിങ് ഔട്ട് ഫ്രം ദ ചാനൽ. ബൈ ബൈ. ഏകദേശം നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർ അർജുനെ കണ്ടായിരുന്നത് ഇവിടെ. അർജുനും ഷവർമ കഴിച്ചിട്ട് വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അർജുൻ വന്ന് എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ചേട്ടൻ്റെ ഇഷ്ടപ്പെട്ടു എന്നുള്ള. അതുകൊണ്ട് ഞാൻ തിരിച്ചങ്ങോട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ഷവർമ കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട ഏതാ കഴിച്ചത്? സ്പൈസി ആണ് കഴിച്ചത്. ഓക്കെ, ഞങ്ങൾക്ക് നേരെ മറച്ചൊരു അനുഭവം ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഇനിയും കൂട്ടുന്ന സ്പൈസി ആയിട്ട് തോന്നിയില്ല, ചെറിയൊരു മിതമായ സ്പൈസിയെ ഫീലിംഗേ കിട്ടിയുള്ളൂ. പ്രൈസിനെ പറ്റി എന്ത് പറ്റി? സ്പൈസി ഇഷ്ടമല്ല. ഓ അപ്പൊ അപ്പൊ ഇത് സ്പൈസി ആയിട്ട് തോന്നുന്നു കേട്ടാ. ആ പ്രൈസോ കൂടുതലായിട്ട് തോന്നിയ? ഓക്കെ, അത്ര കേട്ടാ മതി. എനിക്ക് വളരെ കൂടുതലായിട്ട് തോന്നിയത് പറഞ്ഞത്. ഗൈസ്, മച്ചാൻ കഴിച്ച പ്ലേറ്റ് ഉണ്ടാ? ഞാൻ പ്ലേറ്റില്ല, ഞാൻ റോള കഴിച്ച സെയിം വിലക്ക്. ഈ ടാക്സ് ഉൾപ്പെടെ എത്ര രൂപയായിരുന്നു? അപ്പൊ 200. അപ്പൊ നമുക്കെന്താ ഇങ്ങനെ 250 ആയി? കാരണം ഞങ്ങൾക്ക് 180 180 200 ആയി. അപ്പൊ എന്തായാലും 200 220 എങ്കിലും ആയിട്ടുണ്ടാവണമല്ല. അപ്പോൾ അർജുനെ കണ്ടുപിടിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ താങ്ക് യു ഫോർ സപ്പോർട്ടിങ്. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് കാണാം.
ബൈ.